Like degree. Like the great philosopher once said, the function of prayer is not to influence the God, but rather to change the nature of one who prays. So let's start with a prayer. Lead kindly light, a merchant circling gloom. Lead thou me on. The night is dark, and I am far from home. Lead thou me on. Keep thou my feet, I do not ask to see the distance. One step enough for me. Thank you, Vidya. If you want anything done, ask a woman. Dr. Mumta says the woman study cell coordinator has put sincere effort in the successful functioning of women study cell. Now, I humbly invite Dr. Mumtaz S to give the welcome address. Thank you, Anju. A very warm good morning to everyone. Respected College Principal, Dr. Mariama Matthew, today's chief guest, Srimati Selvamari teacher, the Women's Studies Cell Secretary, Mary Matthew, College Union Staff Advisor, Dr. Sony Mary Varghese, Student Representative, Lakshmi B, Ansi T. Joy, Shruti Sara Reggie, Demya VV, Sneha Elsa John, our MAT first year student, then Meenu M, Dukma Anju Saji, staff members, Women's Studies Cell members, College Union members, and all the students from B.Ed. and M.Ed. departments present here. It gives me immense pleasure to extend a very warm welcome to all of you present here for the inaugural ceremony of Women's Studies Cell of Pete Memorial Training College, that is a part of College Union Advaya 2020-21. Women empowerment and gender equality are the most important requirements for the upliftment and progress of our nation. In the effort to make Pete Memorial Training College a strong kernel of gender sensitization, the Women's Study Cell was constituted at the starting of our college. The cell has both the faculty and students of the college as its members, and works with an aim to create a gender-sensitized community within the campus as well as in the society. It has been organizing varied academic, technical, medical, cultural, and social events for the upliftment of women and spread the real importance of gender equality in the society through college students. Women play several important roles in the society. Today, she is not confined to four walls, but she is shining in different walks of life. Quoting the words of Victor Mark Hugo, he said, "Men have sight, but women have insight. Women are capable of looking at things in depth, analyzing it, and interpreting it." Our motto of this year is Women United for Change. The committee members plan to arrange several activities for this year. Now let me carry out the duty of welcoming the gathering. I would like to express our gratitude to our esteemed chief guest, the young, vibrant personality, Srimati Selvamari teacher, HSA Government High School, Vanjivayal, who is inaugurating the function. I welcome you, teacher, to this occasion. We are grateful to our
We are grateful to our respected principal, Dr. Mariama Mathew. I am thankful to you, ma'am, for your kind support, suggestions, and guidance given to us. On behalf of all the participants, I welcome you, ma'am, to this auspicious occasion. Next, I welcome Mary Mathew, the Women's Studies Cell Secretary, who will preside this function. Now I welcome our College Union Staff Advisor, Dr. Soni Mary Varghese and Sri Lakshmi V, the student representative who are facilitating this function. Without the support of our teachers, we would not be possible to conduct any program. So I take this opportunity to welcome each one of you to this function. I wish to take this opportunity to welcome all the College Union members, our MBA students, Anju Saji, the host of the day, Shruti Sararaji, who will present the token of gratitude to our chief guest of the day, and Siti Joy and Demya Vivi, our first year BA student, and also Sneha Elsa John, our MBA student, who are entrusted with the responsibility of conducting the cultural activities in today's function, and Meenu M, who will propose the vote of thanks to this function. Once again, I welcome all of you to this program. Thank you all. Thank you, Mumtaz teacher. Where there is a woman, there is a magic. I'm glad to invite Mary Mathew, Women's Study Cell Secretary, for the presidential address. Respected Principal, Dr. Mariama Mathew, our Chief Guest Selva Marias, Dr. Mundas S, Women's Studies Cell Coordinator, College Union Advisors, Dr. Velayudhan Nair T, Dr. Soni Mary Varghese, College Union Chairman Arun Abbey David, and other teaching faculties, BEd MEd students. It gives me profound joy and pride to address this gathering, which is the episode of Days of Deliberation, which was indeed a tough grind, for we wanted to bring to you the best of us. The Women's Studies Cell of Pitt Memorial Training College has always stood by our women in every step they take. Women empowerment is not just about teaching women, or involving women in the decision-making process. It's more about gender equality, accepting their thoughts and viewpoints, appreciating their efforts and decisions, letting them make their own life decisions without forcing them, acknowledging the fact that they are let them be. Like Virginia Woolf wisely remarked, what a woman needs in a room of one's own. The Women's Studies Cell Pitt Memorial Training College aims to be an all-encompassing body, acknowledging and supporting her needs, helps her carve a niche of herself. Being teachers, there is a lot which we could do to bring into reality a society which is gender equal. For the teacher to bring about change in the society, they should be given pre-hand knowledge over the issue of gender bias. In the process of promoting gender equality, teachers' role is multifolded. By playing varied role in the process of school education, teachers can bring changes in the perception of the students. These roles or activities or approaches are the means of redressing gender inequalities in education and hence the society. The onset of a better tomorrow starts from making our women aware of their thoughts, strength, potential, and more importantly, their rights. No woman has to live a life of subservience or servitude. No woman should be denied her right to education because certain people believe it's not meant for them. Change starts with resilience. Resilience is only possible if they know what they rightly deserve. As a first step to this year, the Women's Study Cell is organizing a legal awareness camp for women, along with skills training and other programs, competitions, etc. We believe we would be able to make a visible difference in how women look at themselves. Because nothing can stop a woman who is sure of herself. Let us unlock their doors to success and unblock their avenues of opportunity. Thank you. Thank you, Mary. A good teacher and mentor can inspire, ignite the imagination, and instill a love of learning. Dr. Mariama Mathew,
Our dear principal has always shown sincerity and commitment towards whatever she do. Now I cordially invite Dr. Mariama Matthew, our beloved principal, to address us. Thank you, Anju. Mukhya Prabhashaka Shalvamari teacher, Women's Studies Cell Coordinator Mumtaz teacher, Women's Studies Cell Secretary Mary Matthew, ഇവിടെ യോഗത്തിൽ കൂടിയിരിക്കുന്ന അധ്യാപകർ അനധ്യാപകർ പ്രിയപ്പെട്ട കുട്ടികൾ, പീറ്റ് മെമ്മോറിയൽ ട്രെയിനിങ് കോളേജിനെ സംബന്ധിച്ചിടത്തോളം മറ്റെല്ലാ കോളേജിൽ നിന്നും വ്യത്യസ്തമായ ഒരു പേരാണ് ഇതിനിട്ടിരിക്കുന്നത്. മറ്റെല്ലാ കോളേജിലും നമ്മൾ കാണുന്നത് വിമൻ സെൽ എന്നാണ്. ഇവിടെ എന്തുകൊണ്ട് വിമൻ സ്റ്റഡി സെൽ? അത് എനിക്ക് എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ കഴിഞ്ഞ വർഷങ്ങളിൽ ഒരുപാട് നാൾ മുമ്പിട്ടിരുന്ന ഒരു പേരാണ്. എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മാറുന്ന കാലത്തിനനുസരിച്ച് സ്ത്രീകൾ പുതിയ പുതിയ കാര്യങ്ങൾ അറിയണം. കുടുംബം പോറ്റാൻ മാത്രമല്ല, സമൂഹത്തിലെ പ്രശോഭിക്കുന്ന വിളക്കുകളായി മാറാനും സമൂഹത്തിൻ്റെ പ്രയാസങ്ങൾ അറിയാനും അവരുടെ ആവശ്യം മനസ്സിലാക്കി അതിനനുസരിച്ച് മുന്നോട്ട് പോകുവാനും ഒരു സമൂഹത്തെ നയിക്കുവാനും കഴിവുള്ള സ്ത്രീകൾ പല കാര്യങ്ങൾ അറിയണം. ആ അറിവ് എവിടെ നിന്നാണ് കിട്ടുന്നത്? കൂടുതലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നാണ് കിട്ടുന്നത്. അപ്പോൾ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിലൂടെ കടന്നു പോകുന്ന നിങ്ങൾ ഓരോരുത്തരും പല കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് വിമൻ സ്റ്റഡി സെൽ എന്നുള്ള പേര് ഇട്ടിരിക്കുന്നത്. സ്ത്രീ ശാക്തീകരണം, വിമൻ എംപവർമെന്റ് എന്നൊക്കെ നമ്മൾ ഘോരം ഘോരം പ്രസംഗിക്കും. പക്ഷേ ഈ 21-ാം നൂറ്റാണ്ടിലും വിമൻ എംപവർമെന്റ് അല്ലെ സ്ത്രീ ശാക്തീകരണം നടക്കുന്നുണ്ട്. അതിനെപ്പറ്റി നമ്മൾ വളരെ കാര്യമായി ചിന്തിക്കേണ്ടിയ സമയം അതിക്രമിച്ചിരിക്കുന്നു. നമുക്കറിയാം കേരളത്തിലെ സ്ത്രീകൾ ശക്തരാണ്, പക്ഷെ അതുപോലെയല്ല നമ്മുടെ ഈ രാജ്യത്തിലെ സ്ത്രീകൾ. നമുക്കറിയാം കേരളത്തിലെ ഗ്രാമങ്ങൾ പോലെയല്ല കേരളം വിട്ടുകഴിഞ്ഞാലുള്ള ഗ്രാമങ്ങളുടെ സ്ഥിതി. അപ്പോൾ അവിടെ സ്ത്രീകളുടെ സമൂഹത്തിലുള്ള സ്ഥാനം അല്ലെങ്കിൽ അവർ നേരിടുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് വളരെ വലുതാണ്. നമ്മൾ തന്നെ പല കാര്യങ്ങൾ അസ്വാഭാവികമായി കാണുന്ന പല കാര്യങ്ങൾ കേരളത്തിന് വെളിയിൽ സംഭവിക്കുന്നതാണ്. അവിടെയും സ്ത്രീകളാണ് ക്രൂശിക്കപ്പെടുന്നത് അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെടുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ രാജ്യത്തിലുടനീളം നടക്കുമ്പോൾ കേരളത്തിലെ സ്ത്രീകൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ അവർ മുന്നോട്ട് നിൽക്കുകയാണ്. എങ്കിൽ പോലും പ്രയാസങ്ങൾ അനവധിയാണ്, എങ്കിലും കേരളത്തിലെ സ്ത്രീ ശക്തരാണ്. എന്താണ് ശാക്തീകരണം എന്ന് പറയുന്നത് അല്ലെങ്കിൽ വിമൻ എംപവർമെന്റ് എന്ന് പറയുന്നത് എന്താ? സ്ത്രീകളുടെ കാഴ്ചപ്പാടുകളെ അംഗീകരിക്കുക, തുല്യനീതി ഉറപ്പാക്കുക, ഇതൊക്കെ നമ്മൾ പറയുമെങ്കിലും പല സാഹചര്യത്തിൽ ഈ കാര്യങ്ങളൊന്നും വില പോകുകയില്ല എന്ന് തന്നെയാണ് നമുക്കറിയാൻ പറ്റുന്നത്. നമുക്കറിയാം നമ്മുടെ ഫാദർ ഓഫ് ദി നേഷൻ മഹാത്മാഗാന്ധിജി പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഒരു ദേശത്തിന്റെ പുരോഗതി സ്ത്രീയിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് സ്ത്രീകളുടെ വിദ്യാഭ്യാസവും തൊഴിൽ സാധ്യതകളും എല്ലാം വളരെ ആവശ്യമായിരിക്കുന്നു. അപ്പൊ നമ്മൾ ഒരുപാട് സ്ത്രീകളെ പറ്റി കോഡ്സ് പറയാറുണ്ട്, വുമൺ മേക്സ് എ സൊസൈറ്റി, അല്ലെങ്കിൽ ഇപ്പോൾ മുമ്പേ പറഞ്ഞ പോലെ മെന്നിന് സൈറ്റ് ഉണ്ടെങ്കിൽ വിമനിന് ഇൻസൈറ്റ് ഉണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് നല്ല നല്ല കോഡ്സ് കേൾക്കാനൊക്കെ വളരെ രസമാണ്, അല്ലെങ്കിൽ നമുക്ക് വളരെ ഒരു എന്താണ് പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഗ്രൂപ്പായിട്ട് നമുക്ക് തോന്നുകയും ഒക്കെ ചെയ്യും. പക്ഷേ പല സന്ദർഭങ്ങളിലും അത് പുറന്തള്ളപ്പെട്ടു പോവുകയാണ്. അവിടെയാണ് തുല്യനീതി അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ കാഴ്ചപ്പാടിന് പ്രാധാന്യം കൊടുക്കേണ്ടത്. ദാറ്റ് ബിക്കംസ് വിമൻ എംപവർമെന്റ് അല്ലെങ്കിൽ സ്ത്രീ ശാക്തീകരണം. ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് സ്ത്രീയും പുരുഷനും. പക്ഷേ സമൂഹം അവരെ കാണുന്നത് പല കാഴ്ചപ്പാടുകളിലൂടെയാണ്. പുരുഷന് ഇപ്പോഴും ഒരു മേധാവിത്വം അല്ലെങ്കിൽ സ്ത്രീക്കല്ല എന്നുള്ള ഒരു കാഴ്ചപ്പാട് ഇപ്പോഴും നിലനിൽക്കുന്നു. ആ ഒരു തത്വം നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. എങ്കിൽ പോലും സ്ത്രീകൾക്ക് ഉന്നമനത്തിലെത്താൻ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അത് എത്രത്തോളം അവർ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. സ്ത്രീയാണ്, പല സ്ത്രീകളും വിചാരിക്കും ഒരു കുടുംബജീവിതം നയിക്കുന്നു, ഓക്കെ മതി, ഇനി വേറൊന്നിലോട്ടും ഞാൻ ശ്രദ്ധ തിരിക്കുന്നില്ല. അപ്പോൾ അത് സ്ത്രീയുടെ കാഴ്ചപ്പാട് തന്നെയാണ് അതിനെ അതിലേക്ക് മാറുന്നത്. പക്ഷേ ആ ഒരു സ്ത്രീ ഒരു പ്രതിസന്ധിയിൽ ഏർപ്പെടുമ്പോൾ അവൾ സ്വയം പര്യാപ്തത നേടും. പക്ഷെ അതൊക്കെ അതിനു മുമ്പേ നേടാൻ പറ്റും,
അത് പക്ഷേ ചില സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ വരുന്നതാണ് പച്ചയായ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ലക്ഷ്യബോധം, ലക്ഷ്യബോധം ആർക്കും ഉണ്ടാകണം എന്നാണ് പറയുന്നത് അല്ലെ. നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്താലും അതിനൊരു ലക്ഷ്യബോധം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സ്ത്രീകൾക്കൊരു വലിയൊരു ലക്ഷ്യബോധം ഉണ്ടാകണം. മാത്രമല്ല ആ ലക്ഷ്യബോധത്തിലൂടെ എന്ത് പ്രയത്നത്തിലൂടെയാണെങ്കിലും ആ ഒരു ലക്ഷ്യബോധത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കണം. അതാണ് വിമൻ എംപവർമെന്റ് എന്ന് പറയുന്നത്. അവിടെ അവളുടെ ശബ്ദത്തിന് പ്രാധാന്യം ഉണ്ടാകും, അവളുടെ വ്യൂ പോയിന്റ്സിന്, കാഴ്ചപ്പാടിന് പ്രാധാന്യം ഉണ്ടാകും. അവിടെ തുല്യനീതി നിഷേധിക്കുവാൻ പറ്റുകയില്ല. അപ്പൊ അതിന് ഒരു വലിയൊരു എക്സാമ്പിളാണ് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന മാന്യ വ്യക്തി എന്ന് പറയുന്ന ശെൽവമാരി ടീച്ചർ. ടീച്ചറിനെ പത്രങ്ങളിലൂടെയും അല്ലാതെയും ഒക്കെ നിങ്ങൾ അറിഞ്ഞു കാണും. ഇപ്പോൾ അലുമ്നി ഡിപ്പാർട്ട്മെന്റ് ഓഫ് എഡ്യൂക്കേഷൻ ഗ്രൂപ്പിൽ ഈ ഒരു എന്താണ് ഒരു ടീച്ചറിനെ പറ്റിയുള്ള വാർത്ത വന്നപ്പോഴാണ് ടീച്ചർ ഇത്രത്തോളം പ്രതിസന്ധികളിലൂടെയും ചാലഞ്ചസിലൂടെയും ഒക്കെ കടന്നുപോയ ഒരു ലക്ഷ്യബോധത്തിൽ എത്തിയെന്നുള്ളത്. ആ ലക്ഷ്യബോധത്തിലൂടെയാണ് ടീച്ചർ എംപവേർഡ് ആയത്. അതുകൊണ്ട് നല്ല തക്ക ഒരാളെ തന്നെയാണ് ഈ കാലഘട്ടത്തിന് ഏറ്റവും ആവശ്യമായ നല്ലൊരു വ്യക്തിത്വത്തെയാണ് നമുക്ക് വിമൻ സ്റ്റഡീസ് ഇൻഫോറേഷന് കിട്ടിയിരിക്കുന്നത്. ടീച്ചറിന് എല്ലാ ഭാവങ്ങളും നേരുന്നു. തുടർന്നുള്ള എല്ലാ പ്രയത്നങ്ങളിലും ഭാവിയും നന്നായിരിക്കട്ടെ, ശോഭനമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് വിമൻ, സ്ത്രീകൾ ഒരു ബാധ്യതയല്ല, ഒരു ഭാഗ്യമാണ്. അത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ പൊട്ടൻഷ്യൽസ് അറിഞ്ഞ് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തുക, അതിലൂടെ ശാക്തീകരണത്തിൽ എത്തിച്ചേരുക, എംപവേർഡ് ആകുക, ഒരു വെല്ലുവിളികളും എല്ലാ വെല്ലുവിളികളും നേരിടുക. ഒരു ദുഷ്ടശക്തിക്കും അല്ലെങ്കിൽ ഒന്നിനും നമ്മളെ തളർത്താൻ പറ്റുകയില്ല എന്നുള്ള ലക്ഷ്യബോധത്തോടു കൂടി തന്നെ മുന്നേറുക. ടീച്ചറിനും ശെൽവമാരി ടീച്ചറിനും വിമൻ സ്റ്റഡീസ് സെല്ലിന് നേതൃത്വം കൊടുക്കുന്ന മുംതാസ് ടീച്ചറിനും സെക്രട്ടറി മേരി മാത്യുവിനും യൂണിയൻ മെമ്പേഴ്സിനും ബാക്കിയുള്ള എല്ലാ അധ്യാപകർക്കും ഇവിടെ പ്രസന്റ് ആയിരിക്കുന്ന എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. സ്റ്റേ സേഫ് ആൻഡ് സ്റ്റേ ഹെൽത്തി. താങ്ക് യു. താങ്ക് യു മാഡം. We acknowledge your commitment towards us. Every woman's success should be an inspiration to another. We are strongest when we cheer each other on. It is said, think like a queen. A queen is not afraid to fail. Failure is another stepping stone to greatness. ശെൽവമാരി ടീച്ചറിന് പ്രതിസന്ധികൾ ഓരോന്നും വിജയത്തിന്റെ ചവിട്ടുപടികളായിരുന്നു. കേരളത്തിന്റെ അതിർത്തി ഗ്രാമമായ കുമളി ചോറ്റുപാറയിലെ തമിഴ് മാത്രം സംസാരിക്കാൻ അറിയുന്ന തോട്ടം തൊഴിലാളി പെൺകുട്ടി PhD പഠനം വരെ എത്തിയതും ഹൈസ്കൂൾ ടീച്ചറുടെ ജോലി നേടിയതും സ്വന്തം വിധിയോടെ പടവെട്ടിയാണ്. കുമളിയിലെ NG യൂണിവേഴ്സിറ്റി സെന്ററിൽ നിന്ന് BEd തൈക്കാട് ഗവൺമെന്റ് കോളേജ് ഓഫ് ടീച്ചർ എഡ്യൂക്കേഷനിൽ നിന്ന് MEd നേടി. തൈക്കാട് ഡിപ്പാർട്ട്മെന്റ് ഓഫ് എഡ്യൂക്കേഷനിൽ നിന്ന് 1st റാങ്കോടെ MPhil. ഇപ്പോൾ തൈക്കാട് ഡിപ്പാർട്ട്മെന്റ് ഓഫ് എഡ്യൂക്കേഷനിൽ PhD പഠനം തുടരുകയാണ് ശെൽവമാരി ടീച്ചർ. പ്രതിസന്ധികൾക്ക് മുന്നിൽ തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്ത ശെൽവമാരി ടീച്ചറുടെ ജീവിതം നമുക്ക് മുന്നിൽ ഒരു വഴികാട്ടിയാണ്. എവ്രി വൺ അറ്റ് സം പോയിന്റ് ഇൻ ലൈഫ് നീഡ് സം കൈൻഡ് ഓഫ് ഇൻസ്പിറേഷൻ ഇഫ് യു ആർ ടു കീപ് ഓൺ മൂവിംഗ് ഫോർവേഡ്. സോ ശെൽവമാരി ടീച്ചർ ഇസ് എ വെരി അമേസിംഗ് പേഴ്സണാലിറ്റി, വൺ ഹു ഹാസ് gone a long way and has learned a lot. And today when she is here, she will tell us about her experience. She will share her knowledge and I am sure you are going to benefit from this. You are going to have a wonderful time when she speaks. Now, I am honored to request our guest, Selvamari S., high school teacher, Government High School, Vanjivayal, for the inauguration ceremony of Women's Study Cell, and I request you to do the same. Thank you, Anju. Respected teacher, Dr. Mariamma teacher, and Women's Cell coordinator Dr. Mumtaz teacher, and Women's Cell secretary Mary Matthew, and dear teachers and friends, ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഫംഗ്ഷൻ എന്നെ ഇൻവൈറ്റ് ചെയ്തതിന്.
പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തമിഴിലൊരു പണ്ട് ഞാൻ കുഞ്ഞുനാൾ മുതൽ കേട്ട് വളർന്ന ഒരു ഒരു വാക്കുണ്ട്, ചൊല്ലുണ്ട്, അടുപ്പൂതും പെൺകൾക്ക് പഠിപ്പ് എതിർക്ക്. അതായത് അടുക്കളയിൽ മാത്രം ഒതുങ്ങിക്കൂടേണ്ട പെണ്ണുങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുത്തിട്ട് കാര്യമില്ല, അതെന്തിനാണ്, അതിൻ്റെ ആവശ്യമില്ല എന്ന് മാറ്റി നിർത്തപ്പെട്ട ഒരു കാലമുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്ന് ഇപ്പൊ നമ്മൾ ഒരുപാട് വ്യത്യസ്തമായ ഒരു സിറ്റുവേഷനിലേക്ക് നമ്മൾ മാറി. എന്നാലും നമ്മുടെ സാഹചര്യം ഇപ്പോഴും എങ്ങനെയാണ് എന്നുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് അല്ലേ. നമ്മൾ വർഷങ്ങളോളം നമ്മൾ കേരളത്തിലാണ്, നമ്മൾ ഒരുപാട് എഡ്യൂക്കേറ്റഡ് പേഴ്സൺസ് ഉള്ള നാടാണ് എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും നമ്മളിപ്പോഴും സ്ത്രീകളെ എങ്ങനെയാണ് കാണുന്നത്, എങ്ങനെയാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത് എന്നൊക്കെ ഞാൻ ഒരുപാട് പ്രാവശ്യം ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. കുഞ്ഞുനാൾ മുതൽ ഒരുപാട് ഞാൻ ചിന്തിച്ച് നോക്കിയിട്ടുള്ള കാര്യമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ആർട്ടിക്കിൾ 14 പറയുന്നുണ്ട്, 14 1921 പറയുന്നുണ്ട് ജെൻഡർ ഇക്വാലിറ്റി ആൻഡ് റൈറ്റ് ടു ലൈഫ് ആൻഡ് ലിബർട്ടി. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ എഴുതി വെക്കപ്പെട്ട ഒന്ന് മാത്രമാണ്. അതിന് പ്രാബല്യത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ടോ? അത് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും പറയുന്നുണ്ട്, നമ്മുടെ ഇടയ്ക്ക് അത് എത്തുന്നുണ്ടോ? അല്ലെങ്കിൽ നമ്മുടെ പെൺകുട്ടികൾ അങ്ങനെയാണോ കാണുന്നത് ആണുങ്ങൾക്ക് തുല്യമായിട്ട്? അല്ലെങ്കിൽ നമ്മൾ എല്ലാവരെയും കാണുമ്പോൾ ഒരു പെൺകുട്ടി നല്ലത് ചെയ്യുമ്പോൾ ആ കുട്ടീനെ ഒന്ന് തട്ടിക്കൊടുത്ത് മുമ്പിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞ അനുഭവത്തിലൂടെ അങ്ങ് പറയുകയാണെങ്കിൽ അത് ശരിക്കും ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് എനിക്ക് പറയാനുള്ളത്. ഞാനിവിടെ ചെറിയൊരു ഗ്രാമം എന്നല്ല, ഇതൊരു എസ്റ്റേറ്റ് മേഖലയാണ്, ഒരു തോട്ടം മേഖല, ഒരു തോട്ടം തൊഴിലാളിയുടെ മകളായി ജനിച്ചു. കുട്ടിക്കാലത്തൊക്കെ പഠനത്തിൽ ഒരുവിധം വലിയതില്ലെങ്കിലും ഒരുവിധം പഠിക്കുന്ന സ്കൂളിൽ ടോപ്പ് 3 റാങ്കിലൊക്കെ വരുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ നമ്മൾ പഠിക്കുന്ന കാലങ്ങളിൽ നമ്മളെ ഞങ്ങളുടെ ചുറ്റുമുള്ളവർ, അതായത് ഞങ്ങളുടെ സൊസൈറ്റി ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്, നീ പെണ്ണല്ലേ, എന്തിനാണ് പഠിക്കുന്നത്, നിന്റെ പഠനം നിർത്തിക്കൂടെ, നീ പഠിച്ച് എന്ത് ചെയ്യാൻ പോണം. ഏറ്റവും കൂടുതൽ ഞാൻ ഈ വാചകം കേട്ടിട്ടുള്ളത് ഉള്ളതിനേക്കാളും എൻ്റെ അമ്മയാണ് കൂടുതൽ കേട്ടിട്ടുള്ളത്. അമ്മയുടെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, നിനക്ക് 3 മക്കളാണ്, വെറുതെ എന്തിനാ പഠിപ്പിക്കണത്, കെട്ടിച്ചു വിട്ടൂടെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത്രയൊക്കെ നോളജ് ഏകദേശം നമ്മുടെ കേരളത്തിൽ മലയാളികൾ ഒരുപാട് നോളജബിൾ ആയിട്ടുള്ള ആൾക്കാരാണ്, ഒരുപാട് നോളജ് അന്വേഷിച്ച് നടക്കുന്നവരും കൂടിയാണ്. ഒരുപാട് കാര്യങ്ങൾ അറിയാനും ഒരുപാട് കാര്യങ്ങൾ കണ്ടെത്താനും കൂടി ഒരുപാട് നോളജിനെ വികസിപ്പിച്ച് നടക്കുന്ന വ്യക്തികളുടെ ഇടയ്ക്ക് നിന്ന് പലപ്പോഴും നമ്മൾ കേൾക്കുന്നത് പെണ്ണുങ്ങളെ നോക്കി അവർ സംസാരിക്കുന്ന വാചകങ്ങൾ, പുറത്ത് സംസാരിക്കുന്ന നല്ല വലിയ രീതിയിൽ പെണ്ണുങ്ങളെ നമ്മൾ എൻകറേജ് ചെയ്യണം, അവരെ നല്ല വലിയ നിലയിൽ എത്തിക്കണം, അവരും എംപവേർഡ് ആകണം, കുറച്ചുകൂടി നല്ലൊരു ഡിഗ്നിറ്റി വിമനായിട്ട് ഈ ലോകത്ത് ജീവിക്കണം എന്നൊക്കെ അവർ പറയുമെങ്കിൽ പോലും പലപ്പോഴും നമ്മുടെ അടുത്ത് കാണിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഒരു മാറ്റി നിർത്തുന്ന രീതിയിൽ തന്നെയാണ്. അത് പഠിപ്പിക്കുന്നു എന്നുള്ളതല്ല, ഫ്രം ക്ലാസ് റൂം ടു ബോർഡ് റൂം, ഒരു ക്ലാസ് മുറിയിൽ നിന്ന് അവരെ ഒരു ഒരു തലമ പകുതി പദവിയിലേക്ക്. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? മീൻസ് ഇറന്നല്ല മുംതാസ് ടീച്ചർ ഉണ്ട് ടീച്ചർ, മനസ്സിലാവുന്നുണ്ട്. അല്ലേ, ശരിക്കും പറഞ്ഞാൽ ഞാൻ കുറച്ച് തമിഴ് എനിക്ക് കറക്റ്റ് മലയാളം അവരതുകൊണ്ട് ഞാൻ ചോദിച്ചത്. ക്ലിയർ ആവുന്നുണ്ട് ടീച്ചർ. ഓക്കെ ടീച്ചർ, താങ്ക് യു ടീച്ചർ. അതായത് ഒരു ക്ലാസ് റൂമിൽ നിന്ന് ബോർഡ് റൂമിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ എത്ര പേര് കൈപിടിച്ചുയർത്തുന്നു എന്നുള്ളതും കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട് അല്ലേ. ശരിക്കും പറഞ്ഞാൽ എത്ര പേരാണ് അങ്ങനെ നമ്മുടെ വീട്ടിൽ തന്നെ പലപ്പോഴും നമ്മൾ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തി കാണുമ്പോൾ നമ്മുടെ അച്ഛനമ്മയിൽ നിന്ന് പോലും വാക്കുകൾ കേൾക്കാറുണ്ട്. നല്ല വിദ്യാഭ്യാസമുള്ള അച്ഛനമ്മയിൽ നിന്ന് പോലും അവർ പറയുന്ന എന്താണ്, പെൺകൊച്ചല്ലേ, നീ മിണ്ടാതിരി, നീ അത് പറയല്ല, അങ്ങനെയൊക്കെ നമ്മളെ അടിച്ചമർത്തുന്ന രീതിയിൽ. മീൻസ് അതായത് പെൺകൊച്ചാണ്, എനിക്കൊരു പെൺമക്കൾ ജനിച്ചു, പെൺകുഞ്ഞാണ് ജനിച്ചത്, ആ കുട്ടീനെ എങ്ങനെയെങ്കിലും കുറച്ച് പഠിപ്പിച്ച് കെട്ടിച്ച് വേറൊരു കയ്യിൽ ഏൽപ്പിക്കണം, ആ ഒരു ബാധ്യത മാത്രമേ അച്ഛനമ്മമാർക്ക് ഉള്ളുന്നതാണ് മുക്കാൽ ഭാഗം പേരെന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം. അവരെങ്ങനെയെങ്കിലും ആ കുട്ടീനെ വേറൊരാളുടെ ഭദ്രമായി ഒപ്പിക്കണം അല്ലെങ്കിൽ ഏൽപ്പിക്കണം. അതിനപ്പുറം അവർ വേറെ ആ കുട്ടിക്ക് നല്ല ഒരു ഹയർ സ്റ്റഡീസ് കൊടുക്കണമെന്നോ അല്ലെങ്കിൽ ആ കുട്ടി ഒരു ജോലിക്ക് വിടണം അല്ലെങ്കിൽ അവര് സ്വന്തമായിട്ട് മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാവുന്ന രീതിയിൽ ഈ സൊസൈറ്റിയിൽ ജീവിക്കണം എന്നുള്ള ഒരു അതൊരു ഒരു ആശയം അല്ലെങ്കിൽ അതിലേക്ക് കുട്ടീനെ എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന അച്ഛനമ്മമാർ വളരെ കുറച്ചുള്ളവരാണ്. അപ്പോ
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ എത്തിയെങ്കിൽ ഉറപ്പായിട്ട് അതിൻ്റെ പിറകെ എംബോർഡ് ആയിട്ടിരുന്ന എൻ്റെ അമ്മയാണ്, എൻ്റെ അമ്മ. കാരണം നമ്മുടെ നാട്ടുമ്പുറത്തിൽ ഒരു 20 വയസ്സിൻ്റെ മുകളിലുള്ള പെണ്ണുങ്ങൾ ശരിക്കും പറഞ്ഞാൽ കല്യാണം കഴിക്കാൻ നിർത്തൂല. അവർ പെട്ടെന്ന് അവരെ കെട്ടിക്കും. പെട്ടെന്ന് ഒരു 19 18 വയസ്സൊക്കെ ആകുമ്പോൾ ചെറുക്കനെ നോക്കും, കല്യാണം കഴിച്ച് അയക്കും. എന്നിട്ട് അവർ പറയും ആ ഇപ്പൊ സമാധാനമായി. മറ്റുള്ളവർക്ക് ആർക്കെങ്കിലും ഒരു 20 21 വയസ്സിന് മുകളിലുള്ള പെൺകുഞ്ഞ് ഉണ്ടെങ്കിൽ ഇവർ പറയുന്നത് നീ എന്തിനാ ഇങ്ങനെ ഇപ്പോഴും പെൺകൊച്ചിനെ വെച്ചുകൊണ്ടിരിക്കുന്നത്, പെട്ടെന്ന് കെട്ടിച്ചു വിട്ടൂടെ, മതി, നീ വളർത്തിയതൊക്കെ മതി, ഇനി ഇപ്പൊ ഈ സൊസൈറ്റി നമ്മൾ എന്തൊക്കെ കേൾക്കുന്നു എന്തൊക്കെ കാണുന്നു, നീ ഇങ്ങനെ പെൺകുഞ്ഞ് വെക്കില്ല, വെച്ച് കഴിഞ്ഞാൽ അത് നിനക്ക് തന്നെ പ്രശ്നമാണ്, പെട്ടെന്ന് കെട്ടിക്കണം. അവൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവള് ഹസ്ബൻഡിന്റെ വീട്ടിൽ പോയി നോക്കട്ടെ, അവൾക്ക് എന്തായാലും കല്യാണം കഴിഞ്ഞ് പോയാൽ അവളുടെ ഒരു 4 ചുവറിനുള്ളിൽ അല്ലെങ്കിൽ ആ ഭർത്താവിന് താഴെ ഒതുങ്ങിക്കൂടി ജീവിക്കേണ്ട ഒരു പെണ്ണല്ലേ. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ആൾക്കാർ പറയുന്നത്. ഇത് എനിക്ക് പേഴ്സണൽ എക്സ്പീരിയൻസ് ഉള്ളതാണ്. വിദ്യാഭ്യാസമുള്ള, പഠിച്ചിട്ടുള്ള, ഒരു ഗവൺമെന്റ് ജോലിയിലുള്ള ആൾക്കാരുടെ അടുത്ത് നിന്ന് പോലും കിട്ടിയിട്ടുള്ള വാക്കുകളാണ്. മീൻസ് എന്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ കേട്ടിട്ടുള്ളതാണ്. എനിക്ക് ഒരുപാട് ആ സമയത്തൊക്കെ ഭയങ്കര വിഷമം തോന്നി, ഇവരെന്തിനു ഇങ്ങനെയൊക്കെ പറയുന്നു. അപ്പോൾ ഞാൻ പഠിക്കാവുന്ന സ്ഥലത്ത് കുറച്ചുകൂടി ബ്രോഡായിട്ട് തിങ്ക് ചെയ്യുന്ന അധ്യാപകരും നല്ലൊരു സുഹൃത്തുക്കളൊക്കെ എനിക്ക് കിട്ടി. പക്ഷെ അവിടെയും പലപ്പോഴും നന്നായി പഠിക്കുന്ന കുട്ടികൾ ഇടയ്ക്ക് പഠനം നിർത്തി കല്യാണം കഴിച്ച് അങ്ങ് പോവുക, എന്നിട്ട് അവരുടെ പഠനം പകുതിയിൽ തന്നെ ഉപേക്ഷിക്കേണ്ടി വരിക. അങ്ങനത്തെ കുറച്ച് ഫ്രണ്ട്സും എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടീച്ചേഴ്സ് ആകുന്ന നമുക്ക് ഒരുപാട് ഒരു വലിയൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ടല്ലേ. നമ്മള് പലപ്പോഴും നമ്മള് പഠനം അല്ലെങ്കിൽ ഈ ഒരു എഡ്യൂക്കേഷന് മാത്രം കുട്ടികൾക്ക് കൊടുക്കുക, അല്ലെങ്കിൽ പഠനത്തിൽ ആ കുട്ടി ഒരു നല്ല മാർക്ക് എടുത്ത് അങ്ങ് ഇറങ്ങിപ്പോയാൽ മതി എന്ന് മാത്രം ചിന്തിക്കുന്ന കുറച്ച് അധ്യാപകർ ഈ സൊസൈറ്റിയിൽ നമ്മുടെ ഇടയ്ക്കുണ്ട്. അല്ലെങ്കിൽ എനിക്ക് ജോലി കിട്ടി, ഞാനൊരു അധ്യാപകനാണ്, എൻ്റെ ജോലി എന്താണ്, ഞാൻ കുറച്ച് നോളജിനെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് അല്ലെങ്കിൽ ഞാൻ മാറി നിൽക്കണത് എന്ന് ചിന്തിച്ച്, മീൻസ് അവർ പഠിച്ചോളും. ഒരുവിധം പ്രായമുള്ള കുട്ടികളാണ് നമ്മുടെ മുമ്പിൽ വരുന്നത്, അവർ പഠിച്ചോളും എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കുന്ന കുറച്ച് അധ്യാപകർ ഞാൻ കണ്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിൽ വരുന്ന കുട്ടികളെ ഒരുപോലെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ സൊസൈറ്റിയിൽ നമ്മൾ സെൽഫ് ഡിഗ്നിറ്റിയോട് കൂടി ജീവിക്കണം, അല്ലെങ്കിൽ എംപവേർഡ് ആയിട്ട് ജീവിക്കണം. നമുക്ക് ശരിക്കും പറഞ്ഞാൽ പെൺ പെൺ എസ്പെഷ്യലി പെൺകുട്ടികളുടെ അടുത്ത് നിങ്ങൾ ഒരു റൂമിൽ ഒതുങ്ങി കൂടാനുള്ളവരാണ് എന്നുള്ള ആ ഒരു ഇതിൽ നിന്ന് ഒരുപാട് ഉയരങ്ങൾ നിങ്ങൾ എത്തണം എന്ന് പറഞ്ഞ് കുട്ടികളെ കൈപിടിച്ച് ഉയർത്തുന്ന അധ്യാപകർ വളരെ കുറവാണ്. ശരിക്കും പറഞ്ഞാൽ അത് ഞാൻ ഒരുപാട് വിഷമത്തോടു കൂടി പറയുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരാളാണ്. കാരണം ഞാൻ കേരളത്തിൽ ജനിച്ചെങ്കിലും തമിഴ്നാട്ടിൽ പഠിച്ചു, ദെൻ ഹയർ സ്റ്റഡീസ് കേരളത്തിൽ പഠിച്ചു. എനിക്ക് എൻ്റെ അധ്യാപകരിൽ നിന്ന് വളരെ വളരെ കുറച്ച് പേര്, ഒന്ന് എടുത്തു പറയുന്ന 1 2 പേരുടെ അടുത്ത് നിന്ന് ഒരു നല്ല വാക്കുകൾ കേട്ടിട്ടുള്ളു. കുഴപ്പമില്ല, മുമ്പോട്ട് പോകും, പഠിക്കൂ. മീൻസ് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെ സന്തോഷത്തോടെ ഗുഡ് എന്ന് തട്ടിക്കൊടുക്കുന്ന ഒരു അധ്യാപകർ എൻ്റെ ജീവിതത്തിൽ വളരെ കുറവാണ്. ഞാൻ എന്തും പറയും. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് ഭാഗ്യം ചെന്ന വ്യക്തിയാണെന്ന് പറയുമ്പോൾ ഡോക്ടർ സമീർ ബാബു എൻ്റെ ഗൈഡ് എനിക്ക് കിട്ടിയതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരുപാട് അധ്യാപകരെ കാണുന്നുണ്ട്, പക്ഷെ അവരുടെ മുമ്പിൽ വരുന്ന കുട്ടികളെ എങ്ങനെ കാണുന്നു അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. നമ്മൾ കുടുംബത്തിൽ നിന്ന്, ഒരു കുടുംബത്തിൽ അച്ഛനമ്മ ആ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ അവര് ആ കുടുംബത്തിൽ നിന്ന് സ്കൂളിലേക്ക് വരുമ്പോൾ നമ്മൾ ഈ സൊസൈറ്റിയിൽ സോഷ്യൽ എഞ്ചിനീയർ ആണ് എന്ന് നമ്മൾ പറയപ്പെടുന്നു. നമ്മൾ സോഷ്യൽ എഞ്ചിനീയർ തന്നെയാണ് ടീച്ചേഴ്സ്. അപ്പൊ നമുക്ക് വലിയൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്, പക്ഷെ അത് എത്ര പേരാണ് ഭംഗിയായി ചെയ്യുന്നു. ഇവിടെ എല്ലാം ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. നമുക്ക് ചോദ്യം ചോദിക്കാൻ എളുപ്പമാണ്, പക്ഷെ അതിന് ഉത്തരം കണ്ടെത്താൻ ഭയങ്കര പാടാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ നമ്മൾ ശരിക്കും എന്താണ് ഇവിടെ ചെയ്യേണ്ടത് എന്നുള്ള ഉത്തരവാദിത്തോടുകൂടി, അല്ലെങ്കിൽ എൻ്റെ ലക്ഷ്യം എന്താണ്, ഞാൻ ടീച്ചറാണ്, അപ്പം എൻ്റെ മുമ്പിൽ ഒരുപാട് കുട്ടികൾ വരുന്നു, അവരെ എംപവേർഡ് ആക്കി സൊസൈറ്റിയിലേക്ക് ഇറക്കി വിടണം എന്നുള്ള ചിന്തയോടുകൂടി നമ്മുടെ അടുത്ത് ഇടപെടുന്ന അധ്യാപകർ എത്ര പേരുണ്ട്, ഇതൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ചിന്തിക്കേണ്ട കാര്യമാണ്. ഞാനിവിടെ പറയുന്നത് ആരെ കുറ്റം പറഞ്ഞിട്ടല്ല, നമ്മൾ ഇനി ടീച്ചിങ് ഫീൽഡിലേക്ക് പോകാനുള്ളവർ, ടീച്ചേഴ്സ് ആകാൻ വേണ്ടി നിൽക്കുന്നവരാണ്. നിങ്ങൾ ഈ സൊസൈറ്റിയിലേക്ക് ഒന്ന് ഇറങ്ങുമ്പോൾ, അതായത് ടീച്ചിങ് ഫീൽഡിലേക്ക് ഒന്ന് ഇറങ്ങുമ്പോൾ
നിങ്ങളുടെ മുമ്പിൽ വരുന്ന കുട്ടികളെ ഒന്ന് ചേർത്ത് പിടിക്കുക, ഒരുപോലെ, അത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും ഒരുപോലെ ചേർത്ത് പിടിച്ച് അവർക്ക് ലക്ഷ്യബോധമുള്ള കുട്ടികളായി മാറ്റി തീർക്കേണ്ട ഉത്തരവാദിത്വം നമ്മൾ ഓരോരുത്തർക്കുണ്ട്. എല്ലാ വീട്ടിലും ആ ഒരു കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റിയ അച്ഛനമ്മമാരുണ്ടാവണമെന്നില്ല, അത് നമുക്കറിയാം. എന്നെ പോലെ ഒരു ഒരു ഗ്രാമത്തിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ ഒരു എസ്റ്റേറ്റ് മേഖലയിൽ നിന്ന് വരുന്ന കുട്ടി, ഞങ്ങളുടെ ഇവിടത്തുള്ള ആൾക്കാരെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ എണീറ്റു വൈകുന്നേരം വരെ അധ്വാനിക്കണം, പിന്നെ കഴിക്കാൻ എന്തെങ്കിലും കിട്ടിയാൽ മതി, ആ ദിവസങ്ങൾ എങ്ങനെയെങ്കിലും കടന്നു പോകണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുള്ള ഒരു ഒരു ഏരിയയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം എന്നെ പോലെ ഒരു കുട്ടി സ്കൂളിലേക്ക് വരുമ്പോൾ അവർ ഒരുപാട് ആഗ്രഹങ്ങളോട് കൂടിയാണ്, സ്കൂളായാലും കോളേജായാലും അവിടേക്ക് എത്തുമ്പോൾ ഒരുപാട് ആഗ്രഹങ്ങളോട് കൂടിയാണ് എത്തുന്നത്. എനിക്കിവിടെ എന്തെങ്കിലും ഒരു ഡിഫറെൻ്റ് ആയിട്ട് കിട്ടും, എൻ്റെ ജീവിതം ഒരു നല്ല ഒരു രീതിയിൽ ഞാൻ ജീവിക്കണമെങ്കിൽ എന്നെ തട്ടിക്കൊടുക്കാൻ, അതായത് അവിടെ പൈസയോ വേറെ ഒന്നുമല്ല, രണ്ട് മൂന്ന് നല്ല വാക്കുകൾ നമ്മളെ മുമ്പിലേക്ക് നയിക്കാനുള്ള ഒരു ഗൈഡൻസ്, ഞാനുണ്ട് ഒപ്പം എന്നുള്ള ആ ഒരു വാക്ക്, അത് നമ്മൾ എത്രത്തോളം ശരിക്കും പറഞ്ഞാൽ അത് ആ ഒരു വാക്ക് തന്നെ നമ്മളെ സെൽഫ് എംപവേർഡ് ആക്കുകയാണ്. ഒരു സമയത്തും എനിക്ക് എൻ്റെ കൂടെ എൻ്റെ അധ്യാപകൻ ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ എനിക്ക് എൻ്റെ ടീച്ചർ ഉണ്ടല്ലോ എന്ന് പറയുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അത് നമ്മൾ ഒരുപാട്, അത് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ അത് പറയുന്നത്. അപ്പോൾ നമ്മൾ ടീച്ചേഴ്സിന് ഒരുപാട് ഉത്തരവാദിത്തമുണ്ട്, അത് നമ്മൾ കുടുംബത്തിലായ പോലെ, ഇപ്പോൾ ഇവിടെ കൂടുതലും പെണ്ണുങ്ങളാണല്ലോ നമ്മുടെ നമ്മുടെ BEd എഡ്യൂക്കേഷൻ ഫീൽഡിൽ വരുന്നത് കൂടുതലും പെണ്ണുങ്ങളാണ്. ഇപ്പോൾ BEd ആയാലും MEd ആയാലും കൂടുതൽ പഠിക്കാൻ വരുന്നത് പെണ്ണുങ്ങളാണ്. അപ്പോൾ നമ്മളെ ഒരു കുടുംബമായാലും ഈ സൊസൈറ്റിയിലായാലും ഇപ്പോൾ നമ്മൾ എഡ്യൂക്കേഷൻ സെക്ടറിൽ ഇറങ്ങുമ്പോൾ, അതായത് നമ്മൾ പ്രൊഫഷണലി ആ ഫീൽഡിൽ പോകുമ്പോഴും നമ്മുടെ ഉത്തരവാദിത്തം ഭംഗിയായി നിറവേറ്റുക തന്നെ ചെയ്യണം. അത് എൻ്റെ ഒരു വലിയൊരു എന്ന് പറയാൻ എൻ്റെ ഒരു അപേക്ഷയാണ്. കാരണം എല്ലാ ടീച്ചേഴ്സും അങ്ങനെയല്ല, അവരുടെ മുമ്പിൽ വരുന്ന കുട്ടികളെ ഒരുപോലെ കാണാനും ഒക്കെ ഭയങ്കര വിഷമമാണ്. ഞാനിത് വിഷമത്തോടു കൂടി പറയുകയാണ്, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിന് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ ആ കുട്ടി എന്തിനാണ് ഇങ്ങോട്ട് വരുന്നത് എന്നുള്ളത് ചിന്തിക്കാൻ പോലും അധ്യാപകർക്ക് സമയമില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ പെൺകുട്ടികൾ ഒരു ഒരു മുറിക്കകത്ത് ഒതുങ്ങിക്കിടക്കേണ്ടവരല്ല, ശരിക്കും പറഞ്ഞാൽ ഈ സൊസൈറ്റിയിൽ ബാധ്യതയായി മാത്രം നിൽക്കേണ്ട ഒരു കുട്ടികളല്ല എന്ന് നമ്മൾ ഈ സൊസൈറ്റിക്കും പറഞ്ഞു കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. നമ്മൾ ഈ സൊസൈറ്റിൻ്റെ അകത്ത് ഇറങ്ങി തന്നെ പോകണം. നമ്മൾ ഈ സോഷ്യൽ എഞ്ചിനീയർ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് മാറി നിൽക്കാതെ ഈ സൊസൈറ്റിക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക, എല്ലാവരെയും ചേർത്ത് പിടിക്കുക, ഒപ്പം ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് മുൻപിലേക്ക് പോകാൻ കഴിയട്ടെ. നമ്മുടെ ബീറ്റ് മെമ്മോറിയൽ കോളേജിൽ ഇങ്ങനെ ഒരു വിമൻസ് സെൽ ഉണ്ടെന്ന് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ ജെൻഡർ ഇക്വാലിറ്റി എന്നതിലുപരി അതിൻ്റെ ഒരുപടി മുകളിലായിട്ട് നമുക്ക് നമ്മുടെ ജീവിതം എന്തിനാണ് ഇവിടെ ജനിച്ചത് എന്നുള്ള ആ ഒരു നമ്മളിവിടെ എന്തിന് ജീവിക്കുന്നത് അതിൻ്റെ ഒരു അർത്ഥവത്കരണം, നമ്മുടെ ജീവിതം ഒരു അർത്ഥപൂർണമായി മാറ്റി തീർക്കാൻ നമ്മുടെ ഈ നമ്മുടെ കോളേജിലെ വിമൻസ് സെല്ലിന് ഈ സൊസൈറ്റിക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ, അതായത് നമ്മുടെ കോളേജിൻ്റെ അകത്ത് മാത്രം ഈ പ്രവർത്തനം ഒതുങ്ങിക്കൂടാതെ ഈ സൊസൈറ്റിയിൽ ഇടയ്ക്ക് ഇറങ്ങിച്ചെന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ അത് കുറച്ചുകൂടി ഇഫക്റ്റീവ് ആയിരിക്കും. അതായത് നമ്മുടെ കോളേജിനുള്ളിൽ ചെയ്യുന്ന പ്രവർത്തികൾക്ക് അപ്പുറം നമ്മൾ സൊസൈറ്റിയിലേക്ക് ഒന്ന് ഇറങ്ങി ചെല്ലട്ടെ, ഒരുപാട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ഈ നമ്മുടെ വിമൻസ് സെല്ലിനെ പ്രതിനിധീകരിച്ച് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇങ്ങനെ ഒരു ടോക്കിന് എന്നെ ഇൻവൈറ്റ് ചെയ്ത മുംതാസ് ടീച്ചറിനും ആൻഡ് വിമൻസ് സെല്ലിന്റെ സെക്രട്ടറി മാരി മാത്യുവിനും, പിന്നെ ഇങ്ങനെ ഒരു അവസരം എനിക്ക് തന്നത് നമ്മുടെ പ്രിൻസിപ്പളാണ് ഉറപ്പായിട്ടും, ഡോക്ടർ മരിയാമ്മ ടീച്ചറിനും എൻ്റെ ഒരുപാട് നന്ദിയുണ്ട്.
കാരണം ഞാൻ പ്രതീക്ഷിച്ചില്ല, പെട്ടെന്നാണ് മേരിമത്തി എന്നെ വിളിക്കുന്നത്, ടീച്ചർ ഇതുപോലെ ഒരു ടോക്ക് തരുമെന്ന്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് സംസാരിക്കാൻ കുറച്ച് പ്രശ്നമുള്ള ആളാണ്, അത് മലയാളം. തമിഴ് ഞാൻ ഭയങ്കരമായിട്ട് സംസാരിക്കും, പക്ഷെ മലയാളം സംസാരിക്കുമ്പോൾ എനിക്ക് ഞാൻ പറയുന്ന വേർഡ് ശരിയാണോ എന്ന് ഞാൻ തന്നെ സ്വയം ചിന്തിക്കും. എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് സംസാരിക്കാൻ അവർ പറയും, നീ മലയാളം സംസാരിക്കില്ല, നീ തമിഴ് തന്നെ പറഞ്ഞോ എന്ന് എപ്പോഴും എൻ്റെ അടുത്ത് പറയാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുമ്പോൾ ഞാൻ പറയുന്നത് ശരിയാണോ ശരിയാണോ ഞാൻ സ്വയം ചിന്തിച്ച് ചിന്തിച്ച് അങ്ങനെ സംസാരിക്കുന്നതുകൊണ്ട് ആ ഒരു കണ്ടിന്യൂറ്റി, അതായത് ഒരു കണ്ടിന്യൂഷനോടുകൂടി സംസാരിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ എന്നാലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ഫംഗ്ഷനെ എന്നെ ഇൻവൈറ്റ് ചെയ്തതിന്. നമുക്ക് എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നല്ല ഒരു സൊസൈറ്റീനെ ക്രിയേറ്റ് ചെയ്യാൻ നമ്മൾ ഒരു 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 ചവിട്ടുപടി എടുത്ത് കൊടുക്കാം. നമ്മൾ അവരുടെ ഈ സൊസൈറ്റിയുടെ ഒപ്പം നിന്നുകൊണ്ട് പെൺകുട്ടികളെ മുമ്പിലേക്ക് കൊണ്ടുവരാനും ഇനിയും, അതായത് പഠനത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കുട്ടികളായി മാറ്റി നിർത്താതെ അവരെ ഒരു ജോലിയിലേക്ക് അല്ലെങ്കിൽ സെൽഫ് എംപ്ലോയ്ഡ് ആയിട്ട് ഈ സൊസൈറ്റിയിൽ ജീവിക്കാൻ, സെൽഫ് ഡിഗ്നിറ്റിയോടുകൂടി ജീവിക്കാൻ, ഒരു ഒരു കുടുംബത്തിലായാൽ പോലും ആ ഒരു ആണുങ്ങളോടൊപ്പം ഒപ്പം അവർക്ക് മുകളിൽ എന്നുള്ളതിനെ പറ്റി അവരോടൊപ്പം നമുക്ക് ചേർന്ന് പോവാൻ, കുടുംബത്തിലായാലും ഈ സൊസൈറ്റിയിലായാലും നല്ലൊരു ഡിസിഷൻ എടുക്കാൻ, നല്ലൊരു ഹൈ പൊസിഷനിലേക്ക് എത്തിക്കാൻ, നമ്മൾ പെൺകുട്ടികളെ എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രവൃത്തികൾ ചെയ്യുവാൻ നമ്മുടെ ഈ വിമൻസ് സെല്ലിന് സാധിക്കട്ടെ എന്ന് ഒന്നുകൂടി ആശംസിച്ചുകൊണ്ട് ഒഫീഷ്യലി ഈ ഒരു ഇനാഗ്രേറ്റ് ചെയ്യുക, ഈ ഒരു വിമൻസ് സെല്ലിന്റെ ഫംഗ്ഷൻ ഇനാഗ്രേറ്റ് ചെയ്തെന്ന് അറിയിച്ചുകൊള്ളുന്നു. താങ്ക് യു, താങ്ക് യു. ടീച്ചർ ഞങ്ങളെക്കാളും നന്നായിട്ട് ടീച്ചർ മലയാളം സംസാരിച്ചു. ഞങ്ങൾ മലയാളികളെക്കാളും നന്നായിട്ട് സംസാരിച്ചു. ടീച്ചർ ഞങ്ങൾക്ക് വേണ്ടി ഒരു രണ്ടു വാക്ക് തമിഴിൽ സംസാരിക്കൂ. ടീച്ചർ തമിഴിലല്ല ഞാൻ ഭയങ്കരമായി പേസുന്നത്, എനിക്ക് പ്രശ്നയില്ല. തമിഴ് ഞാൻ പഠിച്ചത് തമിഴ്, അപ്പൊ മലയാളം തന്നെ, ആണ് പഠിച്ചതെല്ലാം തമിഴ് അപ്പിങ്കിറതുനാല എനിക്ക് മലയാളം കേൾക്കുമ്പോൾ, ഞാൻ 2008 ഡിഗ്രി വിമൻസ് കോളേജ് വന്നേ. ഡിഗ്രി വിമൻസ് കോളേജിക്ക് വന്നതുക്ക് അപ്പുറം തന്നെ മലയാളമേ പഠിക്കണേ. எங்க ஊர்ல நான் வந்துட்டு இருக்கிறது ஒரு எஸ்டேட் ஏரியா. அப்ப இங்க இருக்கிறவங்க எல்லாம் எப்படின்னா மோஸ்ட்லி தமிழ், ஒரு 90% தமிழ் இருக்காங்க, ஒரு 10% வேணா மலையாளி இருப்பாங்க. 10% கூட இல்ல, அதோட கம்மியா தான் இருப்பாங்க. ஆனா இங்க உள்ள மலையாளிஸ் எல்லாம் நல்ல தமிழ் பேசுவாங்க. அதனால எங்களுக்கு மலையாளம் படிக்க வேண்டிய ஒரு தேவையே வந்தது கிடையாது. அவங்க எங்கிட்ட நல்ல தமிழ் பேசுவாங்க. அப்ப நாங்க என்ன நினைச்சோம்னா பிரச்சனை இல்ல. ശരിക്കും പറഞ്ഞ് തിരുവനന്തപുരത്തേക്ക് വന്നതുക്ക് അപ്പുറം തന്നെ മലയാളത്തോട് ആവശ്യകത എത്രത്തോളം നമുക്ക് തേവേ, മലയാളം നമ്മ ലൈഫിലിരുന്ന് എടുത്തു മാറ്റ മുടിയാതെ ഉണ്ട് അപ്പിങ്ങനെ പുരിഞ്ഞത് 2008 അപ്പുറം തന്നെ. അതുവരെ നമുക്ക് ലാംഗ്വേജ് ഒരു പ്രശ്നമാവേ ഇല്ല. ഏന്നാ ഇങ്ങനെയുള്ള എല്ലാരുമേ ഞങ്ങളെ ഒന്നത്തെ ഇറപ്പം, മലയാളം ഇരുന്നാലും ശരി തമിഴ് ഇരുന്നാലും ശരി എല്ലാരുമേ ഒന്നാർപ്പം. എല്ലാ വിഷയങ്ങളും പേച്ചാരെന്താണോ, ഈവൻ സാപ്പാട് വിഷയങ്ങളിലും കൂടെ എല്ലാവരും ഒന്നാ വാഴ്ന്നു വഴങ്ങി. ഇങ്ങനെ വന്നിട്ട് ഒരു ഡിസ്ക്രിമിനേഷനെ കിടയാതെ ലാംഗ്വേജ് രീതിയായിരുന്നാലും ശരി ബാക്കി എന്ത് വിഷയമാണ് ഒരു വേർപാടുമേ ഇല്ലാമ എല്ലാവരും ഒന്നാ വാഴ്ന്നു വാഴ്ന്നു പഴകി തിരുവനന്തപുരത്തേക്ക് വരവും ടോട്ടലി ഡിഫറെന്റ് ആയിച്ചു ടീച്ചർ, ടോട്ടലി ഡിഫറെന്റ് ആയിച്ചു. അങ്ങ് വരവെന്നാ തരുന്നത് ലാംഗ്വേജ്ക്ക് ഇവ്വളവ് ഇമ്പോർട്ടൻസ് ഇരിക്കാ അപ്പിങ്ങനെ വെറുതെ. അതുക്കു മുന്നാടിലും ഞാൻ നെനച്ചത് എന്നെ പ്രശ്നമല്ല, ലാംഗ്വേജ് പ്രശ്നമേ ഇല്ല കേരളല്ല അപ്പിന്ന് നെനച്ചെടുത്ത് തരുന്നത്. എന്നിട്ട് വേണ്ട വന്നതൊക്കെ അപ്പുറം തന്നെ എവ്വളോ ദൂരം അപ്പില്ല, നമ്മളെ മാറ്റി നിർത്തുകയാണ് സൊല്ലല, എല്ലാരും സേത്ത് പിടിക്കിറാങ്ക. ബട്ട് ഇരുന്നാലും അന്തടത്തിലെ ചിന്ന ചിന്ന വിഷയങ്ങളിൽ കൂടെ നമ്മളെ കൊഞ്ചം ഇത് പണി പേസുറ ഒരു വിഷയങ്ങൾ നിറയെ എന്നോട് ലൈഫിൽ നടന്നിരിക്കു. ഈവൻ ടീച്ചേഴ്സ് ഭാഗത്തിലിരുന്ന് കൂടെ இல்ல இது ஏன் இதை நான் சொல்றேன்னா இங்க இருக்கவங்க எல்லாருமே டீச்சர்ஸ் ஆக போறவங்க, கண்டிப்பா உங்க முன்னாடி வர்ற பிள்ளைங்களை நீங்க மனசிலாக்க கூட வேண்டாம். ஆனா அவங்களை ஹர்ட் பண்ணாம இருங்க பிளீஸ். ஏன்னா அவங்களுக்கு உள்ள ஆசை ஒண்ணு இருந்தது அப்படின்னா அதை அடையன்னு நினைச்சாங்கன்னா அவங்க கண்டிப்பா ட்ரை பண்ணி போயிருவாங்க. ஆனா ஹர்ட் பண்ற ரீதியில ஏதாவது ஒரு சின்ன வார்த்தை போதும் அவங்க லைஃப் இல்லாமக்குறதுக்கு. ஏன்னா இது பர்சனலி என்னோட ஃப்ரெண்ட்ஸ் 2-3 படிக்க முடியாம படனத்தை நிறுத்திட்டு போயிருக்காங்க இந்த ஒரு விஷயங்கள்னால. நான் டிகிரி பண்ணது விமென்ஸ் காலேஜ்ல. என் கூட வந்த ஒரு பொண்ணு நல்லா படிப்பா, ஆனா டீச்சர்ஸ்ல இருந்து கிடைச்ச எக்ஸ்பீரியன்ஸ், கிளாஸ்ல உள்ளவங்களோட இடபெடல், அவளால முடியாதுன்ட்டு போயிட்டா. நானும் முடியாது, படிப்ப நிறுத்திடலான்னு சொல்லிட்டு இருந்தேன். ஆனா அந்த டயத்துல என்னோட அம்மா சொல்லிட்டாங்க, நான் 8th இருந்து இல்லைய படிக்க வேணாம், எங்க அம்மா சொல்லிக்கிட்டு இருந்தாங்க படிப்ப நிறுத்து, கல்யாணம் கல்யாணம், 8th கிளாஸ்லயே மேரேஜை பத்தி பேச ஆரம்பிச்சிட்டாங்க.
அப்ப அந்த 8ஆம் கிளாஸ்ல இருந்து இன்னைக்கு நான் பிஹெச்டி வரை வந்திருக்கேன் அப்படின்னா அதுக்கிடையில நிறைய ஸ்ட்ரகிள், கூடுதல் சொசைட்டி கூட தான். நான் இங்க வீட்டுக்கு வரும்போதெல்லாம் என்னால நிம்மதியா இருக்கவே முடியாது. பக்கத்துல உள்ளவங்கலாம் பேசுவாங்க, கல்யாணம் முடிக்கலையா, கல்யாணம் முடிக்கலையா அப்படி சொல்லிட்டு. அப்ப இங்க உள்ளவங்க அந்த மாதிரி தான் திங்க் பண்றாங்க. இங்க இருந்து அங்க வந்துட்டோம் அப்படின்னா அங்க பிரச்சனை என்ன, லாங்குவேஜ்ல ஆகுது. நம்ம கொஞ்சம் நல்லா பண்ணணும் அப்படின்னா நம்மள கூடுதல் மட்டம் தட்டுறது, நீ எல்லாம் என்ன பண்ற, உனக்கெல்லாம் என்ன தெரியும் அப்படிங்கிற மாதிரி நம்மள என்கரேஜ் பண்ணா பரவாயில்ல. ஆனா ரொம்ப டிஸ்கரேஜ்மெண்ட் நான் வாங்கியிருக்கேன் டு பி ஃப்ராங்க். ஏன்னா இங்க இருக்கிறது டீச்சர்ஸ்னால மட்டும்தான் சொல்றேன், நான் யாரையும் குற்றப்படுத்துறதுக்காக வேண்டி சொல்லல. நீங்க நாளைக்கு ஸ்கூலுகள்ல படிப்பிக்க போகும்போது இல்லைன்னா காலேஜ்ல படிப்பிக்க போகும்போது உங்க முன்னாடி வர்ற பிள்ளைங்களை தயவு செஞ்சு உங்க பிள்ளைங்கள நினைங்க. அது என்னோட பெரிய ஒரு அபிர்தனையா ஏத்துக்கோங்க. அவ்வளவுதான் டீச்சர். ஓகே, தேங்க்யூ தேங்க்யூ டீச்சர். செல்வமாரி ടീച്ചർ നന്ദി രേഖപ്പെടുത്തുന്നു. വളരെയധികം സന്തോഷം. ടീച്ചർ വളരെ നന്നായി സംസാരിച്ചു. ടീച്ചർ സംസാരിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷവും ഒക്കെ തോന്നുന്നു. പ്രതിസന്ധികൾക്ക് മുന്നിൽ തോറ്റു കൊടുക്കാൻ മനസ്സില്ലാത്ത ടീച്ചറുടെ ജീവിതം ഞങ്ങൾക്ക് ഒരു വഴികാട്ടി തന്നെയാണ്. അധ്യാപകരാകാൻ പോകുന്ന ഞങ്ങൾക്ക് സ്വന്തം അനുഭവങ്ങളും അറിവുകളും ഉപദേശങ്ങളും പകർന്നു തന്ന ടീച്ചറോടുള്ള സ്നേഹം അറിയിക്കുന്നു. താങ്ക് യു ഫോർ യുവർ വാല്യുബിൾ വേർഡ്സ്. താങ്ക് യു ഫോർ ഇനോഗ്രേറ്റിംഗ് അവർ ഫംഗ്ഷൻ, അവർ സ്റ്റഡി സെൽ. സോ നൗ ഐ റിക്വസ്റ്റ് സെൽവമാരി എസ് ഹൈസ്കൂൾ ടീച്ചർ ടു അൺവീൽ ദ ലോഗോ വിമൻ യുണൈറ്റഡ് ഫോർ ദ ചേഞ്ച്. താങ്ക് യു അഞ്ജു. ഞാൻ നമ്മുടെ വിമൻസ് സെല്ലിന്റെ ലോഗോ അൺവീൽ ചെയ്യുന്നതായി ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്യുന്നു. So that was our logo. We have conducted a logo making competition in association with Women's Studies Cell. And from the entries we got, we had chosen the logo. The design of this logo was set by Ansi Anna Samuel. And the quote, Women United for the Change, it was given by Arya Achitan. So as we all know, Malala Yousafzai once said, do not wait for someone else to come and speak for you. It is you who can change the world. Yes, one woman can make a difference, but together we can change the world. Thus, Women United for the Change. Now, she, be the best version of yourself. The most beautiful thing a woman can wear is confidence. Confidence is knowing what you are good at and the value you provide. A confident woman knows what her strengths are. Thank you to every single woman who exists in the present, past, and future. You are needed. You are necessary. You are loved. You have a purpose. More people look up to you than you will ever know. Thank you for being you. And always be the best version of yourself. So, here is a video presentation. She, be the best version of yourself. അറിഞ്ഞിടാതലിഞ്ഞുവോ
ഒന്നിച്ചു സഞ്ചാരമായി അടങ്ങിട തുള്ളിൽ തുടിച്ചതും കവർന്നു പറഞ്ഞു തീരാനായി കുതിച്ചതും Now, I invite Shruti Sarareji, BS first year student, to express gratitude towards Selva Mari teacher. Respected Principal Dr. Mariama Mathumas, Women Studies Cell Coordinator Dr. Mumtaz S., Women Studies Cell Secretary Mary Matthew, our Chief Guest Selva Mari S., Union Advisor Dr. Sony Mary Voorhees, Women Studies Cell members, അതേപോലെ തന്നെ ഇന്ന് യോഗത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മലയാളി എന്ന് പറഞ്ഞ് തമിഴരും തമിഴത്തി എന്ന് പറഞ്ഞ് മലയാളികളും കളിയാക്കിയിടത്തു നിന്നും അവരൊക്കെ ഇവൾ എൻ്റെ നാട്ടുകാരിയാണ് എന്ന് പറയാൻ മത്സരിക്കുന്ന ഉയരത്തിലേക്ക് എത്തിച്ചേർന്ന പെൺകുട്ടി ഒരു ചോദ്യചിഹ്നം പോലെ വളഞ്ഞു നിന്ന് ഏലത്തോട്ടത്തിൽ പണിയെടുത്തിരുന്ന ഈ തൊഴിലാളി പെൺകുട്ടി ഇന്ന് ഈ നാടിൻ്റെ ആശ്ചര്യചിഹ്നമാണ്, ദീപശിഖയാണ്. പെറ്റമ്മയുടെ കണ്ണുനീരിലും കഷ്ടപ്പാടിലും നിന്ന് ഊർജം ഉൾക്കൊണ്ട് ഉയരങ്ങൾ ഓരോന്നും പൊരുതി നേടി ഗവർണറുടെയും വിദ്യാഭ്യാസ മന്ത്രിയുടെയും എന്നുവേണ്ട കേരളം മുഴുവന്റെയും അനുമോദനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് സെൽവമാരി ടീച്ചർ മുന്നേറുകയാണ്. ഇന്ന് വഞ്ചിവയൽ സ്കൂളിലെ അധ്യാപികയായ ഈ പെൺകരുത്ത് ഓരോ പെൺകുട്ടിക്കും പകർന്നു നൽകുന്ന ഊർജം ചെറുതല്ല. എന്തൊക്കെ തടസ്സങ്ങൾ മുന്നിലുണ്ടെങ്കിലും ആരൊക്കെ ഒറ്റപ്പെടുത്തിയാലും സ്വപ്നങ്ങൾ കൈവിടാനുള്ളതല്ലെന്ന്, ഒരിക്കൽ അവിടെ എത്തിച്ചേരാൻ കഴിയുക തന്നെ ചെയ്യുമെന്ന് ഓരോ നിമിഷവും സെൽവമാരി ടീച്ചർ നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. മലയാളത്തോട്, ഇംഗ്ലീഷിനോട്, കണക്കിനോട്, ചുറ്റുപാടുകളോട്, പിന്നെ തന്നോട് തന്നെയും പൊരുതി നേടിയ വിജയമാണിതെന്ന് സെൽവമാരി ടീച്ചർ പറഞ്ഞിട്ടുണ്ട്. സമൂഹം കൽപ്പിച്ചു തരുന്ന ചട്ടക്കൂടിന് അപ്പുറത്തേക്ക് പറക്കാനും സ്വന്തം ഇഷ്ടങ്ങളെ വെട്ടിപ്പിടിക്കാനും പെണ്ണിന് കഴിയുമെന്നും, അപ്പോൾ അതേ സമൂഹം തന്നെ അവളെ വാഴ്ത്തുമെന്ന് ഈ പെൺകുട്ടിയുടെ ജീവിതം അടിവരയിട്ട് കാണിക്കുന്നു. ഓരോ സ്ത്രീക്കും അഭിമാനിക്കാവുന്ന തരത്തിൽ പെൺമയുടെ പോരാട്ട വീര്യത്തിന്റെ തിളങ്ങുന്ന നക്ഷത്രമായി ഉദിച്ചുയർന്ന സെൽവമാരി ടീച്ചർക്ക് പീറ്റ് മെമ്മോറിയൽ ട്രെയിനിങ് കോളേജിന്റെയും വുമൻ സെല്ലിന്റെയും ഇവിടുത്തെ ഓരോ അധ്യാപക വിദ്യാർത്ഥികളുടെയും ഹൃദയം നിറഞ്ഞ അനുമോദനങ്ങൾ അറിയിക്കുന്നു. ഒപ്പം അധ്യാപക ജീവിതത്തിനും മുന്നിലുള്ള ഭാവിക്കും സിവിൽ സർവീസ് എന്ന വലിയ സ്വപ്നത്തിനും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നന്ദി. താങ്ക് യു ശ്രുതി. വിമൻ ആർ സ്പെഷ്യൽ. ലെറ്റ് അസ് എൻജോയ് ദ സോങ് ഡെഡിക്കേറ്റഡ് ഫോർ ഓൾ ദ വുമൻ ഓഫ് ദ വേൾഡ്. നൗ ലെറ്റ്സ് ഹിയർ എ മ്യൂസിക്കൽ പ്രസന്റേഷൻ ബൈ ആൻസി ടി ജോയ്, ബിഎഡ് ഫസ്റ്റ് ഇയർ സ്റ്റുഡന്റ്. പകരുക നിങ്ങളിലെന്നും പതരാത്ത വിശ്വാസങ്ങൾ, താങ്ങായി തണലായി സ്നേഹമായി തീരാ. മുന്നേറ്റത്തിൻ പുതയമുഖമിത, അഭിമാനത്തിൻ പുതയമുഖമിത, മലയാളത്തിൻ പുതുമിത, പുത്തൻ ഗീതമിത. എൻ ശക്തിയുടെ പുതിയ മുഖമിത, പെൻ ശക്തിയുടെ പുതിയ മുഖമിത, സ്ത്രീത്വത്തിൻ്റെ പുതുമിത, അവളുടെ ഗീതമിത. അറിയുക വിജയപദങ്ങൾ തിരയുന്ന കാൽപ്പാടുകളിൽ, കണ്ണിൽ കനവിൽ
ஜாலையாய் மாட்டான் முன்னேற்றத்தின் புதிய முகமிதா அபிமானத்தின் புதிய முகமிதா மலையாளத்தின் புதுமைதா புத்தன் கீதமிதா என் சக்தியுடைய புதிய முகமிதா பெண் சக்தியுடைய புதிய முகமிதா ஸ்ரீத்துவத்தின் புதுமைதா அவளுடைய கீதமிதா Thank you, Ansi. Now I invite Dr. Sonny Mary Verghese, College Union Advaya Advisor, for the felicitation. Priyapetta Mariamma teacher, Selvamari teacher, Mumtaz teacher, and the Priyapetta Sahapravartare, and the Priyapetta Kunjingale. In the Peak Memorial Training College in the Women's Studies Cell in the Pravartanangalde, Uru Audyogiga Ulkhadanam, Ivide Nirvahikkappettu. ഏറ്റവും തക്കതായ ഒരു വ്യക്തിയെ വിളിച്ച് നിങ്ങൾ ഇത് നിർവഹിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും പീറ്റ് മെമ്മോറിയൽ ട്രെയിനിങ് കോളേജിന് തന്നെ ഒരു അഭിമാനാർഹമായ ഒരു കാര്യമാണ്. ഒരു കാര്യം നമുക്കറിയാം, ഇതിന് പുറകെയുള്ള വിമൻ സ്റ്റഡീസ് സെല്ലിന്റെ പ്രവർത്തനങ്ങൾ നോക്കിയാൽ വളരെയധികം കാലിക പ്രസക്തവും വ്യത്യസ്തവുമായ ഒരുപാട് പരിപാടികൾ നടത്തിയിട്ടുള്ളതാണ് പീറ്റ് മെമ്മോറിയൽ ട്രെയിനിങ് കോളേജിന്റെ വിമൻ സ്റ്റഡീസ് സെൽ. അത് ഞങ്ങൾ ഓരോരുത്തർ അതിൽ ഞങ്ങൾ ഓരോരുത്തരും സന്തോഷമുള്ളവരായിരിക്കുന്നു. ഒരു കാര്യം നാം മനസ്സിലാക്കണം, പീറ്റ് മെമ്മോറിയൽ ട്രെയിനിങ് കോളേജിലെ വിദ്യാർത്ഥികളിൽ ഭൂരിഭാഗവും വിദ്യാർത്ഥിനികളാണ്. അവര് വളരെയധികം പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് അവരുടെ വിദ്യാഭ്യാസ കാലഘട്ടം പൂർത്തീകരിക്കാറുള്ളത്. എങ്കിലും തങ്ങളുടെ പരിമിതികളിൽ പെട്ടുഴരാതെ പലപ്പോഴും ആത്മസമർപ്പണത്തോടും ഊർജസ്വലതയോടും കൂടെ അവർക്ക് പ്രവർത്തിക്കാനുള്ള ഒരു സന്മനസ്സുള്ള ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അവർ കാഴ്ചവെച്ച പല പ്രവർത്തനങ്ങളുടെയും പുറകിലുണ്ടായിരുന്നത്. ഇന്ന് പീറ്റ് മെമ്മോറിയൽ ട്രെയിനിങ് കോളേജിന്റെ പല പ്രവർത്തനങ്ങളും നമ്മൾ തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ മറ്റു കോളേജുകൾക്ക് പലപ്പോഴും സന്തോഷവും അല്ലെങ്കിൽ അവർക്ക് അവരെ ശ്രദ്ധയാകർഷിക്കുന്നതാണ് പലപ്പോഴും നമ്മുടെ പല പ്രവർത്തനങ്ങളും. അത് നമ്മുടെ പെൺകുഞ്ഞുങ്ങളുടെ ഒരു ആത്മസമർപ്പണത്തിന്റെ ഫലമാണെന്നുള്ളത് നമുക്ക് എപ്പോഴും സന്തോഷം തരുന്നതാണ്. ഒരു വിമൻ സ്റ്റഡീസ് സെൽ എന്താ? ഒരു പെൺകുട്ടികളും അവളുടെ ആശയങ്ങളും പങ്കുവെക്കുവാനുള്ള ഒരു വേദിയാണ് വിമൻ സ്റ്റഡീസ് സെൽ. അല്ലെങ്കിൽ നമുക്ക് മറ്റൊരു വിധത്തിൽ പറയാം, ഇന്ന് കുട്ടികൾ ഒരു വിധത്തിൽ പറഞ്ഞൊരു വെല്ലുവിളികൾ നിറഞ്ഞ ലോകത്തിലാണ് ജീവിക്കുന്നത്. അപ്പൊ അങ്ങനെ ജീവിക്കുന്ന കുട്ടികൾക്ക് ധൈര്യവും ആത്മവിശ്വാസവും അല്ലെങ്കിൽ അവർക്കൊരു സാമൂഹിക അവബോധവും പകർന്നു കൊടുക്കുവാനുള്ള ഒരു സ്ഥലമാണ് അല്ലെങ്കിൽ ഒരു സംഘടനയാണ് എന്ന് നമുക്ക് പറയാം. ഏതെങ്കിലും ആയിക്കൊള്ളട്ടെ, ഏതുദ്ദേശത്തിനായിട്ടാണോ ഈ വിമൻ സ്റ്റഡീസ് സെൽ രൂപീകരിച്ചത്, നമുക്ക് ഒരു കാര്യം ഉറപ്പിച്ചു പറയാനായിട്ട് സാധിക്കും, പീറ്റ് മെമ്മോറിയൽ ട്രെയിനിങ് കോളേജിന്റെ വിമൻ സ്റ്റഡീസ് സെൽ എക്കാലവും മറ്റുള്ളവർക്കൊരു മാതൃകയായിരുന്നു. അതിൽ അധ്യാപകരായും അനധ്യാപകരായും ഞങ്ങൾ ഇന്ന് ഓരോരുത്തരും അതിൽ സന്തോഷമുള്ളവരാണ്. അതിന് കാലാകാലങ്ങളായി നേതൃത്വം നൽകിയ എല്ലാ അധ്യാപകരെയും ഈ അവസരത്തിൽ ഞാൻ നന്ദിയോടെ സ്മരിക്കട്ടെ. നമുക്കറിയാം, നിങ്ങൾ ഭാവിയിലെ അധ്യാപകരാണ്. നിങ്ങളിൽ ഒരു വലിയ കർത്തവ്യം നിക്ഷിപ്തമായിട്ടുണ്ട്. അത് പൂർത്തീകരിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ ക്ലാസുകളിൽ നിങ്ങൾ ഒരുപാട് പെൺകുഞ്ഞുങ്ങൾ കാണും. അവർക്ക് എന്തൊരു താങ്ങും തണലുമായിരിക്കും. അവരൊരിക്കലും, സെൽവമാരി ടീച്ചർ പറഞ്ഞ പോലെ, അവരൊരിക്കലും വരുന്നത് ഒരു നല്ല ബാക്ക്ഗ്രൗണ്ടിൽ നിന്നായിരിക്കില്ല, അവർ നല്ല ഒരു സ്ഥലത്തു നിന്നായിരിക്കില്ല. അവർക്ക് വരുന്നത് ഒരുപാട് പരിമിതികൾക്കുള്ളിൽ നിന്നായിരിക്കാം. എങ്കിലും അവരോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുക എന്ന് പറയുന്നത് ഓരോ അധ്യാപികയുടെയും ഒരു ഉത്തരവാദിത്തമാണ്. മാത്രമല്ല, നമുക്കറിയാം ഒരുപാട് വെല്ലുവിളികൾ നമ്മുടെ മുൻപിലുണ്ട്. അങ്ങനെയുള്ള സമയത്ത് ഉറച്ച തീരുമാനങ്ങൾ എടുക്കുവാൻ, സ്വയമായിട്ടൊരു തീരുമാനം എടുക്കുവാൻ, സ്വയം ആ ഒരു വിശ്വാസം അവർക്ക് കൊടുക്കുവാൻ, അല്ലെങ്കിൽ അതനുസരിച്ച് പ്രവർത്തിക്കുവാൻ നാം അവരെ പ്രാപ്തരാക്കണം. മാത്രമല്ല, ഉത്തരവാദിത്വമുള്ള ഒരുപാട് പദവികളുണ്ട്. അത് സധൈര്യം ഏറ്റെടുക്കുവാൻ നമ്മൾ അവരെ
പ്രേരിപ്പിക്കണം, അതിനൊരു മനോധൈര്യം നമ്മൾ അവർക്ക് നൽകണം, അതിന് ചാലകശക്തികളായി മാറുവാൻ അധ്യാപകരായ നാം ഓരോരുത്തരും ഇന്ന് മുന്നിട്ടിറങ്ങിയേ പറ്റൂ എന്ന് സെൽവമാരി ടീച്ചർ ഇന്ന് നമ്മളെ ഒരിക്കൽ കൂടി ഓർപ്പിച്ചിരിക്കുന്നു. മാത്രമല്ല മറിയാം ടീച്ചർ പറഞ്ഞതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങൾ ലക്ഷ്യബോധമുള്ളവരായിരിക്കണം. ലക്ഷ്യബോധമില്ലെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ വഴിയിൽ അവർ പട്ടുപോകും. അപ്പോൾ ലക്ഷ്യബോധമുള്ള പെൺകുഞ്ഞുങ്ങളെ വാർത്തെടുക്കുക, വെല്ലുവിളികളെ നേരിടുവാൻ അവരെ നമ്മൾ പ്രേരിപ്പിക്കുക, അതിനാവശ്യമായിട്ടുള്ള എല്ലാ പിന്തുണയും നൽകുവാൻ അധ്യാപകരായ നിങ്ങൾക്കും ഞങ്ങൾക്കും സാധിക്കട്ടെ എന്ന് ഈ സമയത്ത് ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ വർഷത്തെ വിമൻ സ്റ്റഡി സെല്ലിന്റെ പ്രവർത്തനങ്ങൾ നേതൃത്വം നൽകുന്ന നമ്മുടെ പ്രിയപ്പെട്ട മുംതാസ് ടീച്ചറാണ്. മുംതാസ് ടീച്ചറിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല നേതൃത്വ പാഠവും നല്ല ഒരു കൂട്ടം സുഹൃത്ത് വലയവും അതുപോലെ ടീച്ചറിന്റെ സംഘടനാ മികവും പ്രശംസനീയമാണ്. അതുകൊണ്ട് ഈ വർഷം ഇതിൽ മികച്ചതായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുവാൻ ടീച്ചറിന് സാധിക്കുമെന്നുള്ളതിൽ സംശയമില്ല. മാത്രമല്ല ടീച്ചറെ അസിസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു വ്യക്തിയാണ് മേരി മാത്യു. മേരി മാത്യുവിന് അതിനുള്ള പ്രാഗൽഭ്യമുണ്ടെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. മേരി മാത്യുവിന്റെ ചടുതലുള്ള സംസാരവും ആ ഊർജവും തീർച്ചയായിട്ടും ടീച്ചറിന് ഒരു കൂട്ടാകുമെന്നുള്ളതിൽ സംശയമില്ല. ഈ വർഷത്തെ വിമൻ സ്റ്റഡീസ് സെല്ലിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞങ്ങൾ അധ്യാപകരുടെയും അനധ്യാപകരുടെയും എല്ലാ പിന്തുണയും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്ന് നിങ്ങളോട് വാഗ്ദാനം ചെയ്തുകൊണ്ടും മാത്രമല്ല ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകൾ നേർന്നുകൊണ്ടും എന്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. താങ്ക് യു സോണി ടീച്ചർ. Dance is the most beautiful form of expression. So let us witness dance by Ramya Vivi, BS first year student. That was a delighted performance. Thank you, Ramya. Now, I invite Sri Lakshmi V, dear first year student,
for the felicitation. Respected Principal, Mariamma Teacher, Honorable Chief Guest, Selamari Teacher, Women's Study Cell Coordinator, Mumtaz Teacher, all other respected participants and my dear friends. I am extremely glad that I have been given this opportunity to felicitate this program. Woman is one of the beautiful creation of God. She is the symbol of love, sacrifice and strength. Even then, she does not receive the love and respect that she deserves. Woman empowerment is the need of the hour. In this context, I hope that the Women's Study Cell launched in our college will be able to perform at its best. I hope that the various events that will be held in the coming days as a part of this Women's Study Cell will be able to present it in the best way. I wish all the best to the Women's Study Cell, which has started under the leadership of College Union Advaya. Thank you. Thank you, Sri Lakshmi. Moving ahead, let's have some entertainment. Now, I invite Sneha Elsa Jones, MED first year student, for the solo recital. Meele meele manam manam neele mannin kodaram adilaro araro niradeepam chaartunno meele meele manam manam neele mannin kodaram adilaro araro niradeepam chaartunno venal kinavinde chippe veenumayangumen mutte ninne thalogi thaloda nirradiyodi punara janmandarathin punyam pole edo bendam pole நெஞ்சில் கனக்குன்னு மோகம் மேலே மேலே மானம் மானம் மேலே மண்ணின் கோடாரம் அதிலாரோ ஆராரோ நிறதீபம் சார்த்துன்னோ மாடி வேலைக்குந்தோ தோரே மாயத்த ஸ்நேகத்தின் தீரம் ஆரம் கோதிக்குன்ன தீரம் ஆனந்த பால் கடலோரம் காணாத காணும் ஸ்வப்னம் காண போரோ போரோ சாரே மூவந்திச்சேனாலும் முத்தே மேலே மேலே மானம் மானம் மேலே மண்ணின் கோடாரம் அணிலாரோ ஆராரோ நீரதீபம் சார்த்துந்தோ மேலே மேலே மானம் மானம் மேலே மண்ணின் கோடாரம் Thank you, Sneha. Now let's make the end of the formal function with a word of thanks and appreciation and gratitude to all those who made this event a success. I request Meenu M, B.Ed. first year student, to propose word of thanks. Good afternoon. Respected Principal Dr. Mariamma Matthew,
Honorable Chief Guest Selvamari Teacher, all dignitaries, teachers, and my dear friends, I deem it is a great honor and privilege to propose the vote of thanks on this occasion. I, on behalf of Pete Memorial Training College and the entire fraternity of the college, first of all, extend my most sincere thanks to Almighty. And on my behalf, I extend a very hearty vote of thanks to our chief guest, Selvamari Teacher, who spared time from her busy schedule to grace the occasion. Today, we had the great opportunity to hear your thoughts, teacher, and this is definitely going to encourage us in our future events. Now, I offer my sincere thanks to Women's Studies Cell Secretary, Mary Matthew, who held the presidency of the program. Now, I express my sincere gratitude to our principal, Dr. Mariama Matthew, for her words of encouragement. I extend my sincere thanks to Women's Studies Cell Coordinator, Dr. Mumtaz S., for her support and advice. Now, I express my heartfelt thanks to Dr. Sony Mary Varghese, one of our college union advisors, for the felicitation. I extend my thanks to Sri Lakshmi V., first-year BEd student, for the felicitation. Now, I thank Shruti Sara Reji for expressing the gratitude to the guest on behalf of our college. I express my profound appreciation to Ann C.T. Joy and Sneha Elsa John for the wonderful musical presentations. I extend my heartfelt appreciation to Ramya Vivi for gracing the occasion with the beautiful dance performance. I also express my warm thanks to Bithya M. Binoy for the opening prayer. I convey my profound thanks to the College Union, Advaya 2K21, members and the union advisors, Dr. Sony Mary Varghese and Dr. Velayudan Sir, for the guidance and support. I would like to express my deep appreciation to Jeeva, though she is not a member of the Women's Study Cell, she made her valuable contribution in supporting us and making the brochure of the program. I'm thankful to Anju Saji for her efforts towards anchoring of today. Last but not the least, I express my sincere thanks to all members present here for your cooperation in making this ceremony a success. Once again, thanks to all the people who directly or indirectly helped us to make the event successful. Finally, I leave you this inspiring quote by Marie Curie. We must believe that we are gifted for something, and this thing, at whatever cost, must be attained. Once again, I thank you all for your attention. Thank you. Thank you, Meenu. To show our love and respect towards our nation, let us stand up for national anthem. Today at 6 p.m., there will be a PT meeting, and all the students and parents must join in the meeting. So thank you.